ബംഗാളിൽ നിന്നൊരു വാർത്ത വരുന്നുണ്ട്. ബഹ്റാംപൂരിൽ നിന്നാണ് അധീർ രഞ്ജൻ ചൌധരി തെരഞ്ഞെടുപ്പ് കാലത്ത് മമതയെ അതിതീവ്രമായി വിമർശിക്കുകയും അതിന്റെ പേരിൽ കോൺഗ്രസ് നേതൃത്വത്തിന്റെ ശാസന ഏറ്റുവാങ്ങുകയും ഒക്കെ ചെയ്ത അധീർ രഞ്ജൻ ചൌധരി ഏതാണ്ട് പരാജയപ്പെട്ടിരിക്കുകയാണ്. ബഹ്റാംപൂരിൽ യൂസഫ് പഠാനാണ് വിജയത്തിലേക്ക് നീങ്ങുന്നത്. ഒരു റൗണ്ട് കൂടി വോട്ടെണ്ണാൻ ബാക്കിയുള്ളപ്പോൾ 86,000 വോട്ടിന് ലീഡ് ചെയ്യുകയാണ്. പക്ഷേ അവിടെയും ബി ജെ പിക്ക് സന്തോഷിക്കാനില്ല. കോൺഗ്രസിന്റെ പാർലമെന്റിലെ പ്രധാനപ്പെട്ട നേതാവ് പരാജയപ്പെടുന്നു എന്ന് മാത്രം. പ്രശാന്ത്, ബി ജെ പിയുടെ സ്വന്തമായ സീറ്റ് നിലയിൽ കുറവ് വന്നിട്ടുണ്ടോ? ഇപ്പോൾ 224 കാണുന്നത്. കോൺഗ്രസിൻ്റെതിലും കുറവ് വന്നിട്ടുണ്ട് എന്ന് തോന്നുന്നത്. 94 ഇപ്പോൾ കോൺഗ്രസിൻ്റെത് കാണുന്നത്. ആ കണക്കൊന്ന് പ്രശാന്ത് എടുക്കണം. അതേസമയം ഒരു കൗതുകകരമായ കണക്ക് കൂടി പറയാം. വാരാണസിയിലെ പ്രധാനമന്ത്രിയുടെ ഭൂരിപക്ഷമൊക്കെ നാം പറഞ്ഞു, പക്ഷേ അജയ് റായ് ഓരോ തവണ മത്സരിക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ വോട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആദ്യം അത 350,000 പിന്നെ അത് 1.5 ലക്ഷമായി, ഇപ്പോൾ ഇതാ 4.5 ലക്ഷമായി അദ്ദേഹം വോട്ടുയർത്തിയിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ ഭൂരിപക്ഷം താഴേക്കാണ് പോയത്. അമിത്ഷായ്ക്ക് 5 ലക്ഷത്തിലേറെ ഭൂരിപക്ഷമുണ്ട്. രാഹുൽ ഗാന്ധിക്ക് 2 മണ്ഡലങ്ങളിലും 2 ലക്ഷത്തിലേറെ ഭൂരിപക്ഷമുണ്ട് എന്നതുകൂടി നാം ചേർത്ത് വായിക്കണം. പ്രശാന്തെ, ഈ ബി ജെ പിയുടെ കണക്കിനെ പറ്റി. സിന്ധു താഴേക്ക് പോയിട്ടില്ല, 243 തന്നെ ഇപ്പോൾ നിൽക്കുകയാണ്. കാരണം 21 സീറ്റുകൾ വിജയിച്ചു. ഇപ്പോൾ ലീഡ് നിലയാണ് 222 സീറ്റുകൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് ബി ജെ പി 222 സീറ്റുകളിൽ ലീഡ് ചെയ്യുന്നുണ്ട്. 21 സീറ്റുകളിൽ വിജയിക്കുകയും ചെയ്തു. 243 സീറ്റുകളിലാണ് ആകെ വിജയിക്കുകയോ ലീഡ് നേടുകയോ ചെയ്തിരിക്കുന്നത്. എന്തായാലും ബി ജെ പിയുടെ സംഖ്യ നേരത്തെ 246 ഉയർന്നിരുന്നു. ആ ഒരു സംഖ്യയിൽ നിന്ന് ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ബി ജെ പി സംഖ്യ 243 താഴ്ന്നിരിക്കുകയാണ് എന്ന് പറയാം. കോൺഗ്രസ് 98 സീറ്റുകളിലാണ് ഇപ്പോൾ ലീഡ് ചെയ്യുന്നത്. കോൺഗ്രസിന് 1-2 സീറ്റുകൾ കൂടി കൂടാനുള്ള സാധ്യത നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പല സ്ഥലങ്ങളിലും ചെറിയ വ്യത്യാസത്തിലാണ് അവർ 1-2 സ്ഥലങ്ങളിൽ പിന്നിൽ നിൽക്കുന്നത്. അതുകൊണ്ട് ആ സീറ്റുകൾ കൂടി വരുമ്പോൾ ഒരുപക്ഷെ കോൺഗ്രസിൻ്റെ സംഖ്യ അവസാനം 100 നിൽക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ബി ജെ പിയുടെ സംഖ്യ 245 അതിൽ ഇങ്ങനെ കറങ്ങാനാണ് സാധ്യത. നേരത്തെ പറഞ്ഞ 250 അത് ഉയരുന്നില്ല. തീർച്ചയായിട്ടും ഇപ്പോൾ 30 സീറ്റെങ്കിലും ഈ ഭരണം ഉറപ്പാക്കാൻ വേണ്ട ഒരു സാഹചര്യമാണ് ബി ജെ പിക്കുള്ളത്. തീർച്ചയായിട്ടും അജയ് റായുടെ ഒരു വിജയം അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പോൾ നേടുന്ന ഈ വോട്ടുകൾ വളരെ ശ്രദ്ധേയമാണ്. കാരണം വാരണാസി മണ്ഡലത്തിൽ ഏറ്റവും അവസാനം അമിത്ഷായുടെ നേതൃത്വത്തിൽ ഒരു സംഘം അവിടെ എത്തുകയും പ്രധാനമന്ത്രിക്ക് വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുകയും ചെയ്തു. അന്ന് ബി ജെ പി നേതാക്കളെല്ലാം ചൂണ്ടിക്കാട്ടിയത് അങ്ങനെ അമിത്ഷാ എത്തിയത് വാരണാസിയിൽ 500,000 മുകളിലേക്ക് പ്രധാനമന്ത്രിയുടെ ഭൂരിപക്ഷം ഉയർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് എന്നതാണ്. പക്ഷേ അതല്ലായിരുന്നു ഏറ്റവും അവസാനം. അവിടെ ചില വിഷയങ്ങൾ ഉണ്ടായിരുന്നു എന്ന് വേണം ഇപ്പോൾ അനുമാനിക്കാൻ.